السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم أعنا على ذكرك وشكرك وحسن عبادتك وتوفيق طاعتك وإيمانك يا الله، يا من يغيث المستغيث إن لم تغثنا من يغيث، وما لنا رب مغيث سواك يا رب العباد. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحابه وسلم تسليما. أشهد أن لا إله إلا الله، أستغفر الله وأسألك الجنة وأعوذ بك من النار. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. ഏറെ സ്നേഹം നിറഞ്ഞ നല്ലവരായ പ്രേക്ഷക സത്യവിശ്വാസികളെ, സഹോദര സഹോദരിമാരെ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ അൽ ഹസനി ഉലമ കൗൺസിൽ സമർപ്പിക്കുന്ന വിശുദ്ധമായ റമളാനിൻ്റെ പുണ്യങ്ങൾ പൂത്തുലയുന്ന ഈ ദിനരാത്രങ്ങളിൽ വീണ്ടും നമുക്ക് അറിവുമായി സംഗമിക്കാൻ അവസരമുണ്ടായിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വിശുദ്ധമായ റമളാൻ പൂർണാർത്ഥത്തിൽ വിജയിച്ച അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വളരെ പവിത്രമായ ഇനി എങ്ങോട്ടുള്ള ദിനരാത്രങ്ങളെ വേണ്ടുവോളം ഉപയോഗപ്പെടുത്തി റമളാൻ തൃപ്തിപ്പെട്ട് പിരിഞ്ഞു പോകുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് റമദാനുകൾ നമുക്ക് ആസ്വദിക്കാൻ അവസരമുണ്ടായി. അള്ളാഹുവിനോട് ഈ സമയം നമ്മൾ ഒന്നുകൂടി യാചിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, റഹ്മാനെ, ഇനിയും ഒരുപാട് റമദാനുകളെ സ്വാഗതം ചെയ്യാൻ പാപികളായ ദോഷികളായ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. സാധാരണഗതിയിൽ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനത്തേക്ക് ആവേശം കൂടി വരികയാണ് വേണ്ടത്. റമദാൻ നമ്മൾ നാടുകളിൽ കാണുന്ന ഒരു സംസ്കാരം, റമദാൻ ഒന്ന് മുതൽ അതിതീവ്രമായ ആവേശത്തോടുകൂടി കടന്നു വരികയും അവസാനത്തേക്കത് കേവലം ഭൗതികമായ ശാക്തീകരണത്തിൻ്റെ മാർഗങ്ങളിലൂടെ ആഘോഷകരമായ രീതിയിൽ പെരുന്നാളിനെ എങ്ങനെ ചെലവഴിക്കാം എന്ന ചിന്തയിലൂടെ മനുഷ്യൻ ചെലവഴിച്ച് നഷ്ടപ്പെടുത്തുന്ന അവസ്ഥകളാണ് നമുക്ക് കാണാൻ കഴിയുക. യഥാർത്ഥത്തിൽ അള്ളാഹു റമദാൻ ഒന്നിൻ്റെ രാത്രി ഒരുപാട് അടിമകളെ മോചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഒറ്റയിട്ട രാവുകളിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല റമദാൻ ഒന്നിൻ്റെ രാത്രി മുതൽ അവസാനത്തെ രാത്രി വരെ എത്ര ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നുവോ അത്രയും ആളുകളെ ഓരോ രാവിലും അള്ളാഹു ഒറ്റയിട്ട രാവുകളിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മോചിപ്പിക്കുന്നുണ്ട് എന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ റമളാൻ ഒന്നു മുതൽ അവസാനം വരെ മോചിപ്പിച്ചതും ഓരോ ദിവസവും പ്രത്യേകമായി നരകത്തിൽ നിന്ന് മോചനം നൽകപ്പെട്ടവരും അതെത്രയാണോ അത്രയും എണ്ണം അള്ളാഹു സുബ്ഹാനഹു വതആല പെരുന്നാളിന്റെ തൊട്ട് തലേന്നുള്ള രാവിലെ അള്ളാഹു മോചിപ്പിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോ ഇതിലെ ഒരു അംഗമാകാൻ നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ എത്രമേൽ വലിയ പരാജയമാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ടാണ് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിയുടെ അടുക്കൽ വന്ന് ദുആ ചെയ്യുന്നത്, ഒരു റമദാൻ ജീവിതത്തിൽ കിട്ടിയിട്ട്
ആ റമദാനിനെ കൊണ്ട് പൂർണമായും അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അവൻ അല്ലാഹുവിന്റെ ലഅനത്തുണ്ടാകട്ടെ. നബിയെ നിങ്ങൾ ആമീൻ പറയണം. അല്ലാഹുവിന്റെ റസൂല് ആമീൻ പറയുകയും ചെയ്ത വളരെ വേദനാജനകമായ ഒരു ദുആയാണത്. റഹ്മാനെ ആ ദുആയിൽ നിങ്ങളെ പെടുത്തല്ലേ അല്ലാ, പടച്ചവനെ ആ ദുആയിൽ നിങ്ങളെ പെടുത്തല്ലേ റഹ്മാനെ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നാളെ അവന്റെ പരലോകം ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ലക്ഷ്യവും ആഗ്രഹവും പരലോകമാണ്. എങ്ങനെയെങ്കിലും പരലോകത്ത് വിജയിക്കണമെന്നാണ് വിശ്വാസി ആഗ്രഹിക്കുന്നത്. അല്ലാഹു അവന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മ പഠിപ്പിക്കുകയാണ്, നാളെ പരലോകത്തേക്ക് കടന്നു വരുമ്പോ ഒരു കൂട്ടം ആളുകളുടെ മുഖം തേജോമയമായിരിക്കും. അത് പ്രസന്നമായി പ്രകാശിക്കുന്ന പ്രകാശ ഗോപുരങ്ങളെക്കാളും മനോഹരമായ ഇതിവൃത്തത്തിൽ പ്രകാശ താളുകളിലേക്ക് നോക്കിയിട്ട് ഇതൊരു വിശ്വാസിയാണ് എന്ന് മുഖം നോക്കിയിട്ട് മനസ്സിലാകുന്ന തരത്തിൽ സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കാണാൻ കഴിയുന്ന വിധം അവന്റെ മുഖം വല്ലാതെ പ്രകാശപൂരിതമായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ ഇലാ റബ്ബിഹ നാളിറ, അവൻ അല്ലാഹുവിലേക്ക് നോക്കുന്നവനാൻ. ഇലാഹി അന്ത മഖ്സൂദി വ റിളാക മത്ലൂബി. ആനായ ഖൗസുൽ ആലം അഷ്ഷൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ അല്ലാഹുവിനോട് പറയുന്നുണ്ട്, റബ്ബേ, ഞാൻ നിന്നെ ആരാധിച്ച് എന്റെ ചലനങ്ങളും നിശ്ചലനങ്ങളും ആവുവോളം നിന്റെ മാർഗത്തിൽ ചെലവഴിച്ച് നിന്റെ വഴിയിലേക്ക് ഞാൻ വന്നതിന് ശേഷം നിന്റെ പരലോകത്ത് നീ എനിക്ക് നൽകേണ്ടത്, സമ്മാനമായി തരേണ്ടത്, നിന്റെ കൃപ കടാക്ഷം കൊണ്ട് നൽകേണ്ടത്, അത് കേവലം നിന്റെ തന്നെ എന്നെ പോലെ സൃഷ്ടിയായ സ്വർഗമല്ല നരകമല്ല. നരകമാണെങ്കിലും സ്വർഗമാണെങ്കിലും എനിക്കതിൽ പരാതിയില്ല. ഞാൻ ആഗ്രഹിക്കുന്നത് നിന്നെയാണ്, നിന്നെ മാത്രമാണ് എന്റെ തേട്ടം. ഇലാ റബ്ബിഹ നാദിറ, ആ അല്ലാഹുവിനെ കാണാൻ കഴിയുന്നവരായിരിക്കും അവർ. മറുവിഭാഗം ഉജൂഹു യൗമഇദിം ബാസിറ, അവർ ദുനിയാവിൽ ചെയ്ത തെറ്റുകളുടെ കൂമ്പാരം കൊണ്ട് അവരുടെ മുഖം വല്ലാതെ കറുകറുത്തിരുണ്ടു പോകുന്നതായിരിക്കും. എന്തോ വല്ലാത്ത പരിഭ്രമമാണ്, ഒരു വല്ലാത്ത അപകടം, എന്തോ ഒരു ഭയങ്കരമായ അപകടം വന്നെത്താനിരിക്കുന്ന പ്രതീതിയിലായിരിക്കും കറുകറുത്തിരുണ്ടു പോയ മുഖങ്ങളുമായി അവർ നിൽക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ ഈ രൂപത്തിൽ രണ്ട് വിഭാഗങ്ങളെ പരിചയപ്പെടുത്തുമ്പോ തേജോമയമായ പ്രകാശപൂരിതമായ വലയങ്ങൾ കൊണ്ട് മുഖം പ്രകാശിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയണമെങ്കിൽ ഈ റമദാൻ നമുക്ക് കൈമുതലാക്കാൻ കഴിയണം. ഈ റമദാനിൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അടുത്ത ഒരു റമദാനിലേക്ക് ഞാനും നിങ്ങളും ഇല്ലെങ്കിൽ അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്ത ആ ലഅനത്തുമായി നമ്മൾ തിരിച്ചു പോകേണ്ടി വരും. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. ഇപ്പോഴും പരിശുദ്ധ ഖുർആൻ എടുത്തു നോക്കാത്തവരുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും റമദാൻ കഴിയുമ്പോഴേക്ക് ഞാനൊരു ഖത്മ് തീർക്കുമെന്ന ഉറച്ച നിയ്യത്തുമായിട്ട് ഖുർആൻ ഒന്ന് എടുക്കണം. പ്രിയപ്പെട്ടവരെ, ഒന്ന് ഓതാൻ നമ്മൾ തയ്യാറാകണം. ഒരു ഹറഫിന് അല്ലാഹു 10 കൂലി നൽകുമെന്ന് നമ്മൾ പഠിച്ചതാണല്ലോ. ആ ഖുർആൻ ഓതിയിട്ട് ഖുർആനിന്റെ തണലിൽ പരലോകത്ത് ഒത്തുകൂടാൻ നമുക്ക് കഴിയണം. അതിന് ഈ പരിശുദ്ധ റമദാൻ ഒരു മദ്രസയാണ്.
റമദാൻ ഒരു മോറൽ സ്കൂളാണ്, മനുഷ്യനെ സംസ്കാരവും സ്വഭാവവും പഠിപ്പിക്കുന്ന. നിന്റെ ജീവിത വലയങ്ങളിൽ നിന്റെ കൂടെ താമസിക്കുന്ന നിന്റെ സഹോദരൻ, അവന്റെ അടിവയറ് കത്തുന്ന വിശപ്പിന്റെ വേദന നീ പരിചയിക്കണം. അതിനാണ് റമദാനിൽ അള്ളാഹു നിന്നെ പട്ടിണിക്കിട്ട് പരീക്ഷിക്കുന്നത്. അവസാനം ഇഫ്താറിന്റെ നേരത്ത്, ഇഫ്താറിന്റെ സമയത്ത് നിന്റെ മുന്നിലിരിക്കുന്ന വിഭവ സമൃദ്ധമായ ഭക്ഷണത്തിലേക്ക് നിന്റെ നോട്ടം പോകുമ്പോ ആ അത്യാകർഷണീയമായ ഭക്ഷണത്തോടുള്ള അതിതാൽപര്യം നിന്റെ ഉള്ളിൽ വരുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശന്ന് വലഞ്ഞ സയ്യിദന അബൂബക്കർ തങ്ങൾക്കും മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനും സൽക്കാരം ഒരുക്കപ്പെട്ട അൻസാരിയുടെ വീട്ടിൽ നിരത്തപ്പെട്ട ഭക്ഷണം നോക്കിയിട്ട് അവരോട് പറയുന്നത്, സുമ്മല തുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, ഈ ഭൗതികമായ സുഖാഡംബരങ്ങളെ കുറിച്ച് നിങ്ങൾ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. ആ ചോദിക്കപ്പെടുന്ന ചോദ്യാവലയങ്ങളിൽ ഉൾപ്പെടാൻ പോകുന്ന സുഖാഡംബരങ്ങളുടെ മയങ്ങളിൽ പെട്ടുപോയ മനുഷ്യൻ അവന്റെ സൃഷ്ടാവിനെ പരിചയിച്ചറിയാനാണ് റമദാൻ. ആ സമയത്ത് അവന്റെ കരങ്ങൾ ഉയർന്ന് അൽഹംദുലില്ല പറയണം. അള്ളാഹു നൽകുന്ന അന്നത്തിന് വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടി ഒരു മനുഷ്യന്റെ വിശപ്പ് അവൻ അറിയുന്നത് വിശുദ്ധമായ റമദാനിലാണ്. ഭൗതികമായും അതുപോലെ ആത്മീയമായും റമദാൻ നമ്മളെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. 11 മാസക്കാലം കഴിച്ച ഭക്ഷണം, ആ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ ശരീരത്തിന്റെ വൻ കുടലുകളിലും ചെറുകുടലുകളുമായി ഒഴുകി പോകാതെ പറ്റിക്കിടക്കുന്ന അവശിഷ്ടങ്ങളെ 12 മണിക്കൂർ നേരത്തെ വ്രതാനുഷ്ഠാനത്തിലൂടെ അവൻ സ്വമേധയാ ഇറങ്ങിപ്പോകുന്ന ഉമനീരിൽ അള്ളാഹു അസിഡിറ്റിന്റെ കഴിവ് കൊടുത്ത് ആ അസിഡിറ്റിയേക്കാളും പവർ വരുന്ന ഉമനീര് കൊണ്ട് വൻകുടലിലും ചെറുകുടലിലും പറ്റിപ്പിടിച്ച് കിടക്കുന്ന ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങളെ പൂർണ്ണാർത്ഥത്തിൽ ക്ലീൻ ചെയ്യാൻ നോമ്പ് സഹായകരമാണെന്ന് ഇന്നത്തെ മെഡിക്കൽ സയൻസ് കണ്ടുപിടിക്കുമ്പോ, എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതുപോലെ ആത്മാവും അള്ളാഹു നന്നാക്കി തരുന്നുണ്ട് വിശുദ്ധമായ റമദാനിലൂടെ. പാപങ്ങൾ പൊറുക്കുവാൻ അള്ളാഹു തയ്യാറായിരിക്കുകയാണ്. ആദ്യം അവന്റെ റഹ്മത്ത് കൊണ്ട് പൊറുക്കാൻ തയ്യാറായി, അതിലും മനസ്സ് വരാത്തവർ മഗ്ഫിറത്ത് കൊണ്ടെങ്കിലും തയ്യാറാകട്ടെ. ഇനി അതിലും അള്ളാഹുവിനോട് ചോദിക്കാൻ താല്പര്യപ്പെടാത്തവർ അള്ളാഹുവിന്റെ ലൈലത്തുൽ ഖദർ വരാവുന്ന, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന അവസാനത്തെ 10 എന്റെ അടിമ ഇത് ഉപയോഗപ്പെടുത്തിയിട്ടെങ്കിലും എന്റെ മുന്നിൽ അവൻ പ്രകാശപൂരിതമായി നിൽക്കാൻ, എന്നെ കാണാൻ അവന്റെ കണ്ണുകൾക്ക് കഴിയട്ടെ. അതിനുവേണ്ടി വിശാലമായ മഗ്ഫിറത്തിന്റെ ദിനരാത്രങ്ങൾ ദിവസങ്ങളാണ് അള്ളാഹു സമ്മാനിക്കുന്നത്. ഇത്ര മനോഹരമായ ഒരു ദിവസം ഇനി നമ്മുടെ ജീവിതത്തിൽ വരുമോ? അടുത്ത ഒരു റമദാനിലേക്ക് ഞാനുണ്ടോ, നിങ്ങളുണ്ടോ എന്ന രീതിയിൽ ഇനിയുള്ള തുച്ഛമായ 4-5 ദിവസങ്ങളെ നാം ഉപയോഗപ്പെടുത്തുക. ഓരോ സെക്കൻഡുകളും അള്ളാഹുവിന് വേണ്ടി കഴിയുന്ന വിധം നാം തയ്യാറായിക്കൊണ്ട് ഒരുങ്ങുക. കൂടുതലായും നാവിലും കണ്ണിലും കാഴ്ചയിലും കേൾവിയിലും അള്ളാഹുവിന്റെ ദിക്റും ഫിക്റും കൊണ്ടുവന്ന് അവന്റെ മഗ്ഫിറത്തിന്റെ വിശാലമായ വലയത്തിൽ ഉൾപ്പെട്ടുകൊണ്ട് പരിശുദ്ധമായ റമദാനിനെ കൊണ്ട് വിജയിക്കുന്നവരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല അങ്ങനെ ഒരുപാട് റമദാനുകളെ സ്വാഗതം ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഒരു വിഭാഗം ആളുകൾ റയ്യാൻ കവാടം പ്രതീക്ഷിച്ച് ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോ ഞാൻ വിജയിച്ചിട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ പോലെ തനിക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ സൽക്കർമ്മങ്ങളുടെ പ്രതിഫലവും കൊണ്ട് റയ്യാൻ എന്റെ മുമ്പിൽ തുറക്കപ്പെടുമെന്ന് പ്രതീക്ഷിച്ച് ചെന്നിരിക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വതആലക്ക് മുമ്പിൽ നോറ്റ ഓരോ നോമ്പുകളെ കൊണ്ടും ഒരു ഫലവുമില്ലാതെ ഈ ഗീബത്തും നമീമത്തും പറഞ്ഞു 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 നടന്ന് സംസ്കാരത്തെ നഷ്ടപ്പെടുത്തിയവൻ അല്ലാഹു
അള്ളാഹു റയ്യാൻ കവാടത്തിന്റെ അടുക്കൽ നിന്ന് മടക്കി അയക്കുമ്പോ അതിൽ അള്ളാഹു നമ്മൾ പെടുത്താതിരിക്കട്ടെ. നാവിനെ അടക്കി പിടിക്കാൻ, കണ്ണിനെ അടക്കി പിടിക്കാൻ, കാതിനെ അടക്കി പിടിക്കാൻ ഈ റമദാനിലൂടെ നമ്മൾ പരീക്ഷിച്ചെടുത്ത ഒരു സംസ്കാരം ഇനി ജീവിതത്തിന്റെ ഒരു പതിവായി മാറട്ടെ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.